ഇതിനെ ചൊല്ലുന്നത് അങ്ങനെയല്ല കർത്താവിന്റെ ഈ കൊയ്ത്തില് കർത്താവിനോടൊപ്പം അണി ചേരുവാൻ നമുക്ക് ജോലി ഉണ്ടെങ്കിലും കുഴപ്പമില്ല എന്തൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല ഒരു ദിവസത്തിൽ ഒരു കുറച്ച് സമയമെങ്കിലും ഈ കൊയ്ത്തിന് വേണ്ടി നമുക്കൊന്ന് സമയം ചെലവഴിപ്പാൻ കഴിഞ്ഞാൽ കർത്താവിന്റെ ഹൃദയത്തിലെ താല്പര്യം അത് നിറവേറുവാൻ തക്കണം ഇടയായിട്ട് സ്തോത്രം ഇപ്പൊ കൊയ്ത്ത് വളരെ ഉണ്ട് സത്യം വേലക്കാരോ ചുരുക്കം അതുകൊണ്ട് എന്ത് ചെയ്യണം കൊയ്ത്തിന്റെ യജമാനോട് കൊയ്ത്തിന് ആളിനെ ലഭിക്കാനായിട്ട് എത്തിക്കണം യാചിക്കണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം അപ്പൊ ഒന്നാമത് കൊയ്ത്ത് നടക്കുവാൻ തക്കണം ധാരാളം പേരെ അതിന് ലഭ്യമാകേണ്ടതിന് വേണ്ടി ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുവാൻ പ്രാർത്ഥിപ്പാൻ നമുക്ക് ഒന്നാമതായിട്ട് കഴിയണം രണ്ട് മറ്റുള്ളവർ ആരെങ്കിലും ഇറങ്ങട്ടെ എന്ന് ആരെങ്കിലും ഇറക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ കർത്താവേ എന്നെ കൂടെ ഒന്ന് ഇറങ്ങണമേ എന്ന് പ്രാർത്ഥിപ്പാൻ കഴിഞ്ഞാൽ അവിടെയാണ് വിജയം ഉണ്ടാകുന്നത് സ്തോത്രം നൂറ്റാണ്ടുകളായി കാലങ്ങൾ കുറേയായി ബന്ധക്കോസ്തുകാരായ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് കർത്താവേ കൊയ്ത്തു വളരുന്നുണ്ട് നീ ആത്മാ അതിനുവേണ്ടി ആൾക്കാരെ നീ ഇറക്കണമേ ഇറക്കണമേ എന്നാ കർത്താവേ എന്നെ ഒന്ന് ഇറക്കണമേ പണ്ടൊരാള് ഫലിത രൂപത്തിൽ ഇപ്രകാരം പറഞ്ഞതുപോലെ ആരെ ഞാൻ അയക്കേണ്ടു ആരെനിക്ക് വേണ്ടി പോകുമെന്നുള്ള ആ ഒരു വിഷയം കേന്ദ്രീകരിച്ച് ഒരാൾ പ്രസംഗിച്ചു അവസാനമായിട്ട് ദൈവാത്മാവ് പ്രേരിപ്പിക്കുന്ന ഒരാൾക്ക് ഈ വിഷയത്തോടെ കേന്ദ്രീകരിച്ച് ചിന്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോ ഒരാൾ പ്രാർത്ഥിച്ചത് ഇപ്രകാരമെന്നാ കേട്ടിട്ടുള്ളത് ആരെ ഞാൻ അയക്കേണ്ടു ആ നമുക്ക് വേണ്ടി പോകാമെന്നുള്ള ഈ ചോദ്യത്തിന്റെ മുമ്പിൽ അടിയൻ ഇതാ അടിയന്റെ അടിയനെ അയക്കണമേ എന്ന് പ്രാർത്ഥിച്ചു എന്ന് കേട്ടിട്ടുണ്ട് പ്രിസലോ എന്നാ അങ്ങനെയല്ല കർത്താവേ എന്നെ കൂടി ഇതിനൊരു ഭാഗമാക്കി തരുന്നത് ഈ കൊയ്ത്തിൽ നിന്നോടൊപ്പം ചേരുവാൻ ഞാൻ തയ്യാറാണ് നിങ്ങൾ എവിടെ വേണേലും ജോലി ചെയ്യുന്നവരായിട്ട് അതൊന്നും ദൈവത്തിന് വിഷയമുണ്ടെന്നുള്ള കാര്യമല്ല നിങ്ങൾ ജോലി ചെയ്തോ പണം സമ്പാദിച്ചോ അതൊന്നും നല്ല വിഷയം എന്നാൽ ഈ ദൗത്യത്തിനകത്ത് നിങ്ങളും കൂടെ ഒന്ന് ഭാഗമാകാൻ കഴിഞ്ഞാൽ കൊയ്ത്ത് നടക്കും സ്തോത്രം ഇന്ന് ഈ രാത്രിയില് പല പദ്ധതികളും പല കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിട്ടും അതെല്ലാം മാറ്റിവെച്ചിട്ട് ഇന്ന് രാത്രി ഇതിനകത്ത് കടന്നു വന്നിരിക്കുന്ന ദൈവത്തിന്റെ ജനമേ ഈ കൊയ്ത്തിന് വേണ്ടി വരും ദിവസങ്ങൾ ഒന്ന് കാച്ചുകൊണ്ട് എടുത്തു വയ്ക്കുവാനിടയാകണം ഈ ക്ലാസ് ഇങ്ങനെ ഞങ്ങൾക്ക് ചർച്ചിൽ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഉള്ളതാണ് ഇതുവരെ ഇടയ്ക്ക് ഒരു പ്രോഗ്രാം ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വെച്ചല്ല ഈ പ്രോഗ്രാം നടക്കുന്നത് സ്തോത്രം ഞാൻ ആ ഉദ്ദേശത്തിൽ വന്നതുമല്ല സ്തോത്രം ഇതിന്റെ പിന്നിലെ താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഉത്സാഹം തരുന്നത് ഒരാളെങ്കിലും ഈ ക്ലാസ്സിന് ശേഷം ഈ ട്രെയിനിങ്ങിന് ശേഷം ഒരാളെങ്കിലും സുവിശേഷം പറയാൻ തുടങ്ങി എന്ന് കേൾക്കുന്നതാണ് അതാണ് ഇതിന്റെ റിസൾട്ട് സ്തോത്രം നടണം നനയ്ക്കണം വളരുമാറാകുന്നത് നമ്മള് ഭാരപ്പെടുക ഒന്നും വേണ്ട കർത്താവ് കുറെ നാളായി ഞാൻ ഇത് പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷെ ഒന്നും സംഭവിക്കുന്നില്ല ഒന്നും പേടിക്കില്ല നിങ്ങളൊന്നും അറിയാണ് നിങ്ങളെ ഏൽപ്പിച്ചതല്ല ചെയ്തോണ്ടിരിക്കുക അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോ നമ്മെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യും വിശ്വസിക്കുന്നുണ്ടോ ഫസ്റ്റ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം നമ്മെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ദൈവം ചെയ്യും അടുത്തത് ജനങ്ങളുടെ ആത്മീക അന്ധത ഇപ്പൊ സുവിശേഷീകരണം എന്തിനാണ് നമ്മൾ ചെയ്യേണ്ടത് വായിച്ച ഭാഗം രണ്ടു പേരുടെ ലേഖനം നാലാം അധ്യായം അതിന്റെ നാലാം വാക്യം വേഗത്തിൽ ഒന്ന് വായിക്കണമേ ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം ശോഭിക്കാതിരിക്കുവാൻ അവിശ്വാസികളുടെ മനസ്സ് ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷം അത് ശോഭിക്കാതിരിക്കുവാൻ അവിശ്വാസികളുടെ കണ്ണുകളെ അല്ലെ ഹൃദയത്തിന്റെ ദൃഷ്ടിയെ എന്ത് ചെയ്തിരിക്കുക ഈ ലോകത്തിന്റെ ദൈവം കുരുടാക്കി വെച്ചിരിക്കും അപ്പൊ നമ്മുടെ ഉത്തരവാദിത്വം ചെറുതൊന്നുമല്ല അടഞ്ഞിരിക്കുന്ന കണ്ണുകളെ തുറക്കുക എന്നുള്ള വലിയൊരു ദൗത്യം ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുക സ്തോത്രം ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ കണ്ണ് ഹൃദയത്തിന്റെ ദൃഷ്ടി കുരുടാക്കി വെച്ചിരിക്കുന്ന നിമിത്തം അവർക്ക് ദൈവപ്രതിമയായ യേശു ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന് വിധേയപ്പെടുവാൻ അതിന്റെ മുമ്പിലൊന്ന് തല ചായ്പാൻ ഒന്ന് തല കുടിക്കുവാൻ
എന്തില്ല മനസ്സില്ല സ്റ്റോപ്പ് പലരും എതിർക്കുമ്പോൾ പലരും പരിഹസിക്കുമ്പോൾ ഈ സുവിശേഷത്തിന്റെ മുമ്പിൽ നമ്മളെ പലതും പറഞ്ഞു മാറി കളയുമ്പോൾ ഓർത്തുകൊള്ളുക അവരുടെ കണ്ണ് ഹൃദയ ദൃഷ്ടി ആരും കുരുടാക്കി വെച്ചിരിക്കുക ഈ ലോകത്തിന്റെ സ്തോത്രം അപ്പൊ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഒന്ന് ഇവർക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം ഇവരുടെ കണ്ണ് തുറക്കുന്നിടം വരെ നമുക്ക് ഇവരോട് സുവിശേഷം എന്ത് ചെയ്യണം പറയണം തേജസിന്റെ സുവിശേഷം സ്തോത്രം നഷ്ടപ്പെട്ട തേജസ്സിംഗിലേക്ക് മനുഷ്യനെ മടക്കി കൊണ്ടുവരുന്നതാണ് ദൈവത്തിന്റെ സുവിശേഷം സ്തോത്രം മനുഷ്യൻ എന്തൊക്കെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടോ ആ നഷ്ടം തിരികെ അവന് നൽകും അതായത് ദൈവിക സംസർഗം നഷ്ടപ്പെട്ടു ദൈവികമായ കൂട്ടായ്മ നഷ്ടപ്പെട്ടു ദൈവികമായ തേജസ് നഷ്ടപ്പെട്ടു ദൈവികമായ സ്വഭാവങ്ങളെല്ലാം ഗുണഗണങ്ങളെല്ലാം അവന്റെ ജീവിതത്തിൽ നിന്ന് പാപം നിമിത്തം എന്ത് ചെയ്തു നഷ്ടപ്പെട്ടു അപ്പൊ നഷ്ടപ്പെട്ട അതെല്ലാം അവന് തിരികെ കൊടുക്കുന്നത് ഈ സുവിശേഷത്തിലൂടെയാണ് സ്തോത്രം അപ്പൊ ഈ സുവിശേഷം ഈ വിലയേറിയ സത്യം ഞാനും നിങ്ങളും പറയുവാൻ തയ്യാറായിരിക്കണം സ്തോത്രം പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാനുള്ള അധികാരം കൂടെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട് സ്തോത്രം അപ്പം ഹൃദയത്തിന്റെ ദൃഷ്ടിയെ കുരുടാക്കി വെച്ചിരിക്കുന്ന മറച്ചു വെച്ചിരിക്കുന്ന ഈ ശക്തികളെയൊക്കെ ജയിപ്പാനുള്ള കൃപയും കൂടെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട് അതിനെ ഇച്ചിരി പോരാടിയേ മതിയാകത്തുള്ളൂ മടുത്തു പോകാതെ നമ്മൾ എന്ത് ചെയ്യണം അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്തുവെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങൾ നന്നായി ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ അടുത്തതായിട്ട് ഇത് ദൈവത്തിന്റെ ഹൃദയത്തിന്റെ തുടിപ്പാണ് സുവിശേഷീകരണം എന്ന് പറയുന്നതായ ഈ കാര്യം നമ്മുടെ കർത്താവിന്റെ ഹൃദയത്തിനകത്തെ തുടിപ്പാണ് കർത്താവിന്റെ ഹാർട്ട് ബീറ്റ് ആണ് സുവിശേഷീകരണം എന്നുള്ളത് വായിച്ചാട്ട് രണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം വേഗത്തിൽ എടുത്താണ്